എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും കുറച്ച് അധികം ഗ്യാപ്പുകൾക്ക് ശേഷം, വീണ്ടും കുറച്ച് നാൾ ഗ്യാപ്പുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു വലിയൊരു പ്രത്യേകിച്ചൊരു അങ്ങനെ വീഡിയോ ഒന്നുമില്ല, ചുമ്മാ ഒരു റാൻഡം വീഡിയോ ആണ്. വലിയ പ്രത്യേകിച്ച് വലിയ ടിപ്പ് കാര്യങ്ങൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചുമ്മാ ഒന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എൻ്റെ എൻഗേജ്മെൻ്റ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ കേട്ടോ, കണ്ടോ. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്തൊക്കെയാണെങ്കിൽ കുറച്ചധികം വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്, പാർലറിൽ പോകുന്നത്, അതുപോലെ തന്നെ പർച്ചേസ് കാര്യങ്ങൾ എല്ലാം ഓരോ വീഡിയോ ആയിട്ട് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഒന്നും തിരക്ക് കാരണം, അതായത് ഒരു വീഡിയോ പോലും ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാനൊരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ, പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെന്തായാലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറേ എപ്പോഴും പറയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നു, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നു. അപ്പോൾ അത് നടക്കാറില്ല. ഇനി കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് ഇടും എന്ന് ഞാൻ പറയാനില്ല. എപ്പോഴും ഇതുപോലെ തന്നെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഇനി ശ്രമിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു 10 മണി ഒരു 10:30 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചായ ഒക്കെ കുടിച്ചിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്ന ഒരു സമയത്ത് ഞാനും രാവിലത്തെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ ഒന്ന് ചെയ്ത് തുടങ്ങണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് സ്കിൻ കെയറൊക്കെ ഒരു ചെയ്യാറില്ലായിരുന്നു. അടിഞ്ഞിട്ട് സ്കിൻ കെയറൊക്കെ ഒന്ന് ഉഴപ്പി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇനി എല്ലാം അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ചുമ്മാ നോർമൽ ഒരു സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങി നമുക്ക് അടിപൊളിയായിട്ട് പോവാം. അപ്പോൾ ഞാൻ ചുമ്മാ ഇരിക്കുന്ന ദിവസമൊക്കെ ചെയ്യുന്ന നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ കുറേ പേര് ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ചോദിച്ചായിരുന്നു, എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ചോദിച്ചായിരുന്നു മുടി വെട്ടിയോ എന്ന്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു പോർഷൻ നേരത്തെ നമ്മൾ യൂട്യൂബിൽ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ, അതായത് യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് യൂട്യൂബിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഇത്രയും ഭാഗത്തെ ഹെയർ, അപ്പോൾ നമുക്ക് ഓൾറെഡി ലോങ് ഹെയർ അതങ്ങനെ തന്നെ, അതല്ലാണ്ട് ഇത്രയും പോർഷൻ, ഈ ഒരു പോർഷനിൽ ഹെയർ കട്ട് ചെയ്തിട്ട് അത് ഓൾറെഡി സ്മൂത്ത് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തിക്നെസ്സിലല്ല, പക്ഷേ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഷോൾഡറിൻ്റെ ഒരു ലെങ്ത്തിൽ കുറച്ച് മുടി ഒന്ന് കട്ട് ചെയ്തിട്ട് ആ മുടി മാത്രം ഒന്ന് സ്മൂത്ത് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ മുടിയൊക്കെ നമ്മൾ അഴിച്ചിരുന്ന സമയത്തായിരുന്നു ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുറച്ച് മുടി കിടക്കുന്നത്, അതിന് ഓൾറെഡി സ്മൂത്തൻ ചെയ്ത് ഇങ്ങനെ കിടക്കുന്നത്, അത് എനിക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ മുടി ചെയ്യുന്നതിനോട് എനിക്ക് അത്രയും താല്പര്യം ഇല്ല കേട്ടോ. കാര്യം നമ്മൾ മൊത്തത്തിൽ മുടി ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ചിലർക്കത് അത്രയും കൂടെ പിടിക്കില്ല. പിന്നെ ഓൾറെഡി നമ്മുടെ മുടിയുടെ തിക്നെസ് കുറഞ്ഞു പോകും, അപ്പോൾ ഉള്ള തിക്നെസ്സിനൊക്കെ എന്തായാലും കുറയും. പിന്നെ അത് തന്നെയല്ല, പിന്നെ നമുക്ക് ഒരുപാട് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഹെയറിൽ അങ്ങനെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല. കാര്യം നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാലാണ് ആ ഹെയർ അങ്ങനെ നല്ല ഭംഗിക്കൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അത് എനിക്ക് അത്രയും താല്പര്യമില്ല. പിന്നെ മൊത്തത്തിൽ മുടി ചെയ്യാൻ എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ നമ്മളുടെ ഒരു മുടിയുടെ മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ടെക്സ്ചർ മാറുന്നതിനോട് എനിക്ക് അത്രയും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇത്രയും പോഷൻ. ഇപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിനൊക്കെ മുന്നേ ഒരു 6 മാസം മുന്നേ ഒക്കെ, ഇപ്പോൾ ഏപ്രിൽ മെയ്യിലല്ലേ തുടങ്ങി, അതിന് മുന്നേ ഒരു ഡിസംബറിലൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങുമ്പോഴേക്കും കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ ഷാമ്പു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. വല്ലപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നൊരു എവിടെയെങ്കിലും പുറത്തൊക്കെ പോകേണ്ട ഒരു സമയം, അല്ലെങ്കിൽ പുറത്തൊക്കെ പെട്ടെന്ന് പോയി എവിടെയെങ്കിലും നിൽക്കുകയാണ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഹെയർ കെയർ ഒന്നും ചെയ്യാൻ പറ്റാത്ത ദിവസം മാത്രമാണ് പെട്ടെന്ന് ഒരു ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഷാമ്പു യൂസ് ചെയ്യാറില്ല കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ടാണ് കുറേ പേര് ഷാമ്പുവിൻ്റെ വീഡിയോ ഇടുക, ഷാമ്പുവിൻ്റെ റിവ്യൂ വീഡിയോ ഇടുക എന്ന് വെച്ചപ്പോൾ ഞാൻ കുറേയൊക്കെ ലേറ്റ് ആയത്. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു വീഡിയോ ചെയ്തതും അതാ. കാര്യം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാം സ്കിൻ കെയർക്കായി നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്നെങ്കിലും നമ്മളൊരു ഫേസ് വാഷ് അല്ലെങ്കിൽ ഒരു ഷാമ്പു അതൊക്കെ നമുക്ക് ചേരുന്ന ഒരെണ്ണം സെലക്ട് ചെയ്ത് വെക്കണം. കാര്യം എപ്പോഴും നമുക്ക് ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ ഒരു സമയം വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഹെയർ കെയർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഹെയർ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ഇത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമുക്കൊരു ഷാമ്പു എന്തായാലും യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ അന്നേരം നമ്മളുടെ ഹെയറിന് എന്താണ് ചേരുന്നത് അങ്ങനെ ഒരു ഷാമ്പു സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫേസ് വാഷ് ഒരു സ്ക്രബ് എന്തെങ്കിലും സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു നമുക്ക് ഒരു ട്രാവലിംഗ് അങ്ങനെ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കതൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ അങ്ങനെ പർട്ടിക്കുലർ ഒരു ആവശ്യം വരുമ്പോൾ നമുക്കത് യൂസ് ചെയ്തെന്ന് വെച്ചാൽ അങ്ങനെ കുഴപ്പമില്ലല്ലോ. ഞാനും അങ്ങനെ എടുത്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ഫേസ് വാഷ്, നമുക്ക് ചേരുന്ന ഫേസ് വാഷ്, അതുപോലെ തന്നെ ചേരുന്ന ഷാമ്പു. ഇപ്പം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഷാമ്പു ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്ക് ചേരുന്ന ഒരു ഷാമ്പു, ഒരു മാതിരിയിലുള്ള ഷാമ്പു നിങ്ങൾ എപ്പോഴും സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്തെന്ന് വെച്ചൊരു തെറ്റുമില്ല, ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും യൂസ് ചെയ്തെന്ന് വെച്ചൊരു തെറ്റുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ,
അപ്പൊ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ അതൊന്നും അതിനോടൊന്നും എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് മൊത്തം മുടി എൻ്റെ നാച്ചുറൽ ഹെയർ തന്നെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പൊ അതിനുശേഷം ഈ എൻഗേജ്മെന്റിന്റെ സമയമൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് ഹെയർ ഒന്ന് ഇത് കട്ട് ചെയ്ത് ഒന്ന് സ്മൂത്തൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ മുടി കുറച്ച് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വീണ് കിടക്കുന്നത് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനെന്താ അതുപോലെ കുറച്ച് മുടി ഒന്ന് കട്ട് ചെയ്തിട്ട് സ്മൂത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസ് പെട്ടെന്ന് ഒന്നൊരു ചേഞ്ച് ആവുകയും ചെയ്യും. അത് പെട്ടെന്ന് നമ്മളുടെ ഫേസ് ഒന്ന് ചേഞ്ച് ആയ പോലെ ഒരു ഇത് നമുക്ക് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാനും അങ്ങനെയൊക്കെ പറ്റുകയും ചെയ്യും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ആ സ്മൂത്തൻ ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഹെയർ ഫോളോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക ഹെയർ ഡാമേജ് ആവുമോ അങ്ങനെ ഒന്നും ചെയ്യില്ല. കാര്യം കുറച്ച് മുടി മാത്രമല്ല നമ്മൾ ചെയ്യുന്നുള്ളൂ, ഒരു വളരെ പിഞ്ച് മുടി മാത്രമല്ല നമ്മൾ ചെയ്ത് അങ്ങനെ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഹോൾ ഹെയറിനത് ബാധിക്കുമോ, ഹെയർ ഫോൾ ഉണ്ടാവുമോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ ഒരു രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഈ മുടി ഓൾറെഡി നമ്മുടെ പഴയ മുടിയായിട്ട് മാറും. കാരണം നമ്മൾ എണ്ണ ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും പഴയതായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മൾക്ക് എന്താണ് ഈ മുടി നീളം വെക്കുകയും ചെയ്യും. അപ്പോൾ നീളം വെക്കുമ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് ഈ ഒരു ലെവലിലാക്കി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കുറച്ച് പേര് ചോദിച്ചതിനുള്ള മറുപടി. പിന്നെന്താണ് അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ന് പതിവ് പോലെ മഴ അല്ല, എല്ലാ ദിവസവും ആ ക്ലൈമറ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത്രയും ദിവസം ഒരു മഴ അങ്ങനത്തെ ഒരു ഇതൊക്കെ ആയിരുന്നു, ഒരു മൂടിക്കെട്ടിയ ഒരു ഇതൊക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വിചാരിക്കുന്നു ഒരു ചുമ്മാ ഒരു സ്കിൻ കെയർ മാതിരി എടുക്ക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നാണെങ്കിൽ നല്ലൊരു ഒരു ഫ്രഷ്നെസ് ഫ്രഷായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിലുള്ളപ്പോഴാണ് എപ്പോഴും ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് എന്ന് എനിക്ക് തോന്നിയേക്കണം. പക്ഷേ വെയിൽ വരുമ്പോൾ കൊടും വെയിലാവും ചില സമയത്ത്. അപ്പോൾ എന്താ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാനിന്ന് ഫേസൊക്കെ നന്നിട്ട് രാവിലെ തന്നെ വാഷ് ചെയ്തു. ശേഷം സാധാ നമ്മൾ വെള്ളം ഉപയോഗിച്ചു. അതിനുശേഷം ഇത് കുറച്ച് മുൾട്ടാണി മിട്ടിയും അതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കുറച്ച് തേനും കുറച്ച് നല്ല കട്ടി തൈരില്ലേ, പുളി അധികം ഇല്ലാത്ത തൈരാട്ടോ, നല്ല കട്ടി തൈര് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫേസിലൊന്ന് ചുമ്മാ അപ്ലൈ ചെയ്യട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ അങ്ങോട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇത് എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് അത് തിക്കായിപ്പോയി അങ്ങനെ ഇരുന്നിരുന്ന്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നന്നായിട്ട് സ്കിൻ ഹെയർ അതുപോലെ തന്നെ നന്നായിട്ട് ഒരു ഇത് ചെയ്യാം കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് നോക്കുക. അത് നിങ്ങൾ എന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ കൂടി ആ ഒരു ഒരു ദിവസമെങ്കിലും വീക്കിൽ ഒരു ദിവസമെങ്കിലും നന്നായിട്ടൊന്ന് ഒന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുക്കുക. ഫേസ് നന്നായിട്ടൊന്ന് ആവി പിടിച്ചതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു പാക്ക്, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു നന്നായിട്ടൊരു പാക്ക് ഇടാൻ നോക്കുക. അതിനെ ഹെയർ നന്നായിട്ട് ഒരു ഹെവി ഓയിലിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം നാച്ചുറലായിട്ട് തന്നെ നമുക്കൊരു പാക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിന് നല്ലൊരു ഹെൽത്തി ഒരു ലുക്ക് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് നമുക്ക് വീക്കിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു വീക്കിൽ ഒരു ഡേ ഒക്കെ അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്കിന്നും ഇതൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ഒരിത് തോന്നും. കാര്യം വീക്കിൽ എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും നിങ്ങൾ ഒരു ഡേ എങ്കിലും ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഡെയിലി ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അത് നിങ്ങൾ ഒന്നും കോംപ്രമൈസ് ചെയ്യരുത്, അത് ഡെയിലി ചെയ്യണം. അപ്പോൾ നമ്മൾ ഫേസിൽ നന്നായിട്ട് പാക്ക് ഇട്ടു. ഇനി ജസ്റ്റ് ഒന്ന് വലിയുമ്പോഴേക്ക് നോർമലായിട്ട് കഴുകി കളയുന്ന പോലെ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു പാക്കൊക്കെ ഇട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു വ്യത്യാസം മനസ്സിലാവും. ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ ആ റിസൾട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഫോണിൽ ഡിസ്പ്ലേ അല്ലേ, ഡിസ്പ്ലേ പൊട്ടിയതിന് ശേഷം ഇത് ഡിസ്പ്ലേ മാറിയതിന് ശേഷം ആ പഴയ ഒരു വീഡിയോയുടെ ഒരു ക്ലാരിറ്റി അങ്ങോട്ട് കിട്ടുന്നില്ല. മൊത്തത്തിൽ ഫോൺ ഒരു ഡാർക്ക് ഒരു ഇതാണ് ഫീൽ ചെയ്യുന്നത് കണ്ടോ. ഇതിങ്ങോട്ടേക്ക് അവിടെ ഡാർക്ക് ഇവിടെ വരല്ലേ. അപ്പം അങ്ങനെയായി ഇപ്പോൾ ഫോൺ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫേസ് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ടു. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്നൊരു മോയ്സ്ചറൈസർ ഏതാണോ അത് നിങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പാക്ക് കിട്ടുകൊണ്ട് സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഞാൻ വീട്ടിലുള്ള അലോവേരയുടെ ചെടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എപ്പോഴും കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അലോവേര പിടിക്കാൻ ഭയങ്കര പാടാണ്, അലോവേര എത്ര നട്ടാലും ഇങ്ങനെ എന്താ പറയുക അത് വളരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അലോവേര ശരിക്കും പറഞ്ഞതേ
ശോഷിച്ച് ഇത്രയും ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. ഇതിപ്പം നട്ട് വരുന്നതാണ് കണ്ടു, പിടിച്ച് പിടിച്ച് കണ്ടു, അതിൻ്റെ ഉള്ളിലൊക്കെ പുതിയ ഇതായി തുടങ്ങി, ഇത് പിടിച്ച് വരുന്നതാണ്. അപ്പോൾ ഇത് അതിലും കഷ്ടമായിട്ട് ഇരുന്നതാണ്, പക്ഷേ ഞാൻ നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ട് നല്ല ഇപ്പം നന്നായിട്ട് വന്ന് തുടങ്ങി കേട്ടോ. അപ്പം മെയിനായിട്ട് ഞാൻ എന്തൊക്കെ ഇതിൽ ഇടാറ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ മുട്ടയുടെ തോട്, മുട്ട പൊട്ടിച്ചതിന് ശേഷം ഉണ്ടാകുന്ന തോട്, അതുപോലെ നമ്മുടെ ഏത്തപ്പഴമില്ല അതിൻ്റെ തൊലി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കും. പിന്നെ കഞ്ഞിവെള്ളമില്ല, നമ്മുടെ തലേദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല തണുത്ത് നല്ല ഒരു കുറുകിയിരിക്കുമല്ലോ, ആ അത് ഒഴിച്ചു കൊടുക്കും. പിന്നെ നിങ്ങൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കാര്യം ഇത് ചീഞ്ഞു പോകരുത്, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരു ആൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ അത് ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ അങ്ങനെ കെയർ ചെയ്ത് ഇതിപ്പോൾ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ അലോവേര പിടിക്കാൻ പാടാണ്, അല്ലെങ്കിൽ അലോവേര ഉണ്ടാവുന്നില്ലെങ്കിൽ നിങ്ങളത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മട്ടില്ലേ, അതും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ നമ്മുടെ കട്ടൻ ചായ തന്നെ മധുരം ഇടുന്നതിന് മുമ്പ് ബാക്കി വരുന്ന ചായയില്ലേ, അതിൻ്റെ മട്ടും ആ ചായയും കൂടി തന്നെ നിങ്ങൾക്ക് ഒഴിക്കാം. പാൽ ചായ ഒന്നും ആരും എടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഇതൊക്കെയാണ്, പിന്നെ തണുത്തതിന് ശേഷം കേട്ടോ ഒഴിക്കാവുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ അലോവേരയൊക്കെയാണ് നമ്മൾ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്യാനായിട്ട് എടുക്കാറ്.